പ്രിയ ജ്ഞാനായ മക്കളെ, സൂര്യചന്ദ്രന്മാരുള്ള കാലത്തോളം ജ്ഞാനായ സമുദായം ദൈവപരിപാലനയിൽ മുന്നേറും എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ ദിവസങ്ങളിൽ ജ്ഞാനായ സമുദായത്തോട് നിങ്ങൾ പ്രകടിപ്പിച്ച സ്നേഹവും വികാരവായ്പും. ജന്മം കൊണ്ടും കർമ്മം കൊണ്ടും തൻ്റെ ജ്ഞാനായത്വം സാർത്ഥകമാക്കുമ്പോൾ മാത്രമേ ഒരു വ്യക്തിയെ യഥാർത്ഥ ജ്ഞാനായക്കാരനെന്ന് വിളിക്കാനാവൂ. ഫലത്തെ വൃക്ഷത്തിൽ നിന്ന് അറിയുക എന്നാണല്ലോ നമ്മുടെ കർത്താവ് പറയുക. വിശുദ്ധ യാക്കോബ് സ്ലീഹ പറയുന്നത് പോലെ, പ്രവൃത്തിയില്ലാത്ത വിശ്വാസം നിർജ്ജീവമാണ്. ജ്ഞാനായ സമുദായത്തിൻ്റെ അടിസ്ഥാന സ്വഭാവമായ സ്വവംശ വിവാഹ നിഷ്ഠ, അതിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയെ യഥാർത്ഥ ജ്ഞാനായക്കാരനെന്ന് ലോകം മുഴുവൻ വിളിച്ചാലും അതിനോട് എനിക്ക് യോജിക്കാൻ സാധിക്കുകയില്ല. യഥാർത്ഥ ജ്ഞാനായക്കാരൻ ജ്ഞാനായ മാതാപിതാക്കളിൽ നിന്ന് ജനിക്കുകയും നമ്മുടെ പിതാക്കന്മാരിലൂടെ തലമുറകളായി ദൈവത്തോട് നാം ചെയ്യുന്ന സ്വവംശ വിവാഹ നിഷ്ഠാവ്രതം അംഗീകരിക്കുകയും ചെയ്യണം. ഇക്കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും നാം തയ്യാറല്ല. ജ്ഞാനായ സമുദായത്തിൻ്റെ പൈതൃകങ്ങൾ മുഴുവൻ ഉൾക്കൊണ്ടുകൊണ്ട് അവയെ രാഷ്ട്രത്തിൻ്റെയും സഭയുടെയും നിയമങ്ങൾക്ക് ഉൾക്കൊള്ളാനാവും വിധം അവതരിപ്പിക്കുക എന്ന ഭാരിച്ച ഉത്തരവാദിത്വമാണ് 2000 എപ്പാർക്കൽ അസംബ്ലിക്ക് നിർവഹിക്കാനുണ്ടായിരുന്നത്. അസംബ്ലിയിൽ പങ്കെടുത്ത ധാരാളം ആളുകൾ ഇക്കാര്യത്തിൽ ചെയ്ത സേവനത്തെ നാം അംഗീകരിച്ചേ മതിയാവും. സമുദായത്തിലെ അംഗത്വം സംബന്ധിച്ച് നാം പറയുമ്പോൾ അത് രാജ്യത്തിൻ്റെ നിയമങ്ങൾക്കും സഭയുടെ നിയമങ്ങൾക്കും വിരുദ്ധമാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടിയിരുന്നു. അഭിമന്യ കുന്നശ്ശേരി പിതാവിൻ്റെ പ്രത്യേകമായ നേതൃത്വവും ബഹുമാനപ്പെട്ട കൊല്ലാപറമ്പിലച്ചൻ്റെ അതിസൂക്ഷ്മമായ നൈയാമിക ബുദ്ധിയുമാണ് സമുദായത്തിന് ദോഷം വരാതെയും മറ്റുള്ളവർക്ക് ചോദ്യം ചെയ്യാനാവാത്ത വിധത്തിലും നമ്മുടെ പൈതൃകങ്ങൾ ലിഖിത രൂപത്തിലാക്കാൻ നമ്മെ സഹായിച്ചത്. ഒരു വ്യക്തിയുടെ ജന്മാവകാശത്തെപ്പറ്റി പറയുമ്പോൾ സിവിൽ നിയമവും സഭാ നിയമവും അതിന് നൽകുന്ന പരിരക്ഷ നമുക്ക് മാറ്റി നിർത്താനാവില്ല. സിവിൽ കോടതികളിലും സഭാവേദികളിലും ജ്ഞാനായ സമുദായ അംഗത്വം സംബന്ധിച്ച് ചോദ്യങ്ങളുണ്ടാകുമ്പോൾ നമ്മുടെ നിലപാടുകൾ രാഷ്ട്ര നിയമങ്ങളോടും സഭാ നിയമങ്ങളോടും ചേർന്നു പോകുന്നില്ലെങ്കിൽ നാം പരാജിതരാകും. അതുകൊണ്ടാണ് ജന്മാവകാശത്തെ കർമ്മത്തിന് അധീനമാക്കാതിരിക്കാൻ അസംബ്ലി തീരുമാനിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സിവിൽ നിയമത്തിന് സ്വീകാര്യമായ ജന്മാവകാശ സ്വാതന്ത്ര്യം നിലനിർത്തിക്കൊണ്ട് സഭാ നിയമത്തിന് തള്ളിക്കളയാനാവാത്ത വിധം കോട്ടയം രൂപതയിലെ അംഗത്വം സ്വവംശ വിവാഹനിഷ്ഠ പാലിക്കുന്നവർക്ക് മാത്രമായി നിശ്ചയിക്കുവാൻ അസംബ്ലിക്ക് സാധിച്ചു. അതിനടിസ്ഥാനം സ്വവംശ വിവാഹനിഷ്ഠ പാലിക്കാത്ത വ്യക്തിയുടെ കുടുംബം ജ്ഞാനായ കുടുംബമല്ല എന്നതും കോട്ടയം എത്രാന് ജ്ഞാനായ കുടുംബത്തിന്മേൽ മാത്രമേ അജപാലന അവകാശം ഉള്ളൂ എന്നതുമാണ്. അതുവഴിയായി യഥാർത്ഥ ജ്ഞാനായ പൈതൃകം ജീവിക്കുന്നവർക്ക് മാത്രമേ കോട്ടയം രൂപതയിൽ അംഗമായിരിക്കാൻ സാധിക്കൂ എന്ന് നാം സ്ഥാപിക്കുകയുണ്ടായി. ഈ നിയമം എന്നും നാം അചഞ്ചലമായി നിലനിർത്തുക തന്നെ ചെയ്യും. അതിനാൽ ജന്മം കൊണ്ടും കർമ്മം കൊണ്ടും ജ്ഞാനായക്കാരല്ലാത്ത ഒരു വ്യക്തിക്കും കോട്ടയം രൂപതയിൽ ഒരു കാലത്തും അംഗമാകാൻ സാധിക്കുകയില്ല. ഇനിയുള്ളത് കോട്ടയം രൂപതയുടെ അജപാലന പരിധിക്ക് പുറമേയുള്ള ജ്ഞാനായക്കാരുടെ കാര്യമാണ്. അവിടെ ജ്ഞാനായക്കാർക്കായി സ്ഥാപിതമായ ഇടവുകളിൽ അംഗങ്ങളായ ജ്ഞാനായക്കാർ ജ്ഞാനായ സമുദായത്തിന് പുറത്തുനിന്ന് വിവാഹം ചെയ്താലും അവർക്ക് ആ ഇടവകയിൽ തന്നെ അംഗങ്ങളായി തുടരാം എന്നുള്ള നിലപാടാണ് സഭ എക്കാലത്തും സ്വീകരിച്ചിട്ടുള്ളത്. ഇത് മാറിക്കിട്ടാൻ വളരെ നാളുകളായി നാം പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എങ്കിലും നിർബന്ധപൂർവം അവരെ ആ ഇടവകയിൽ നിന്ന് മാറ്റാൻ സഭാ നിയമം അനുവദിക്കുന്നില്ല. നമ്മുടെ നിരന്തര പരിശ്രമ ഫലമായി ജ്ഞാനായക്കാരല്ലാത്ത ജീവിത പങ്കാളിക്കോ മക്കൾക്കോ ജ്ഞാനായ ഇടവകകളിൽ അംഗത്വം നൽകാനാവില്ല എന്ന നമ്മുടെ നിലപാട് സഭ അംഗീകരിച്ചു തന്നിട്ടുണ്ട്. ഇവിടെ നയപരമായ സമീപനത്തിലൂടെ അത്തരത്തിലുള്ള കുടുംബങ്ങളെ ഒന്നാകെ ജ്ഞാനായേതര ഇടവകയിലാക്കാനുള്ള പരിശ്രമങ്ങൾ വിജയിച്ചിട്ടുമുണ്ട്. ഇത് വരെ നടന്ന വിവാഹങ്ങളിലൊന്നും സ്വവംശ വിവാഹനിഷ്ഠ പാലിക്കാത്ത ആരും നമ്മുടെ ജ്ഞാനായ ഇടവകളിൽ അംഗങ്ങളായി തുടരണമെന്ന് നിർബന്ധം പിടിച്ചിട്ടില്ല. എങ്കിലും ലോകത്തിൻ്റെ നാനാഭാഗത്തുള്ള ജ്ഞാനായക്കാർക്കായി സ്ഥാപിക്കപ്പെടുന്ന ഇടവകകൾ കോട്ടയം അതിരൂപത അധ്യക്ഷൻ്റെ വ്യക്തിഗത അജപാലനത്തിന് കീഴിൽ വരുന്നതുവരെ നമ്മുടെ പരിശ്രമങ്ങൾ നാം തുടർന്നുകൊണ്ടേയിരിക്കും. ഈ പറഞ്ഞതിൽ നിന്ന് 3 കാര്യങ്ങൾ വ്യക്തമാണല്ലോ. 1, യഥാർത്ഥ ജ്ഞാനായക്കാർ ജന്മം കൊണ്ടും കർമ്മം കൊണ്ടും ജ്ഞാനായ പൈതൃകം പാലിക്കുന്നവരാകണം. 2, കോട്ടയം അതിരൂപതയിൽ യഥാർത്ഥ ജ്ഞാനായക്കാർക്ക് മാത്രമേ അംഗത്വമുള്ളൂ. സ്വവംശ വിവാഹനിഷ്ഠ പാലിക്കാത്തവർക്ക് അവിടെ അംഗത്വമില്ല. മറ്റുള്ള പ്രചരണങ്ങളൊന്നും ശരിയല്ല. 3, കോട്ടയം അതിരൂപതയുടെ അജപാലന പരിധിക്ക് പുറത്ത് സ്ഥാപിതമായിട്ടുള്ള ജ്ഞാനായ ഇടവുകളിൽ
ജന്മം കൊണ്ട് മാത്രം ജ്ഞാനായക്കാരായവരെയും അംഗങ്ങളായി തുടരാൻ സഭ ആവശ്യപ്പെടുന്നെങ്കിലും ഫലത്തിൽ യഥാർത്ഥ ജ്ഞാനായക്കാർക്ക് മാത്രമുള്ള ഇടവുകളായിട്ടാണ് അവ പ്രവർത്തിക്കുന്നത്. അവിടെയും ജ്ഞാനായക്കാരല്ലാത്തവർക്ക് അംഗത്വം ഉണ്ടായിരിക്കുന്നതല്ല. അവ കോട്ടയം അതിരൂപതാധ്യക്ഷന്റെ അജപാലന പരിധിയിൽ വരുന്നതുവരെ നമ്മുടെ പരിശ്രമങ്ങൾ നാം തുടരണം. ഇക്കാര്യങ്ങളിലൊക്കെ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആലോചനാ സമിതിയായ പാസ്റ്ററൽ കൗൺസിലിൽ ചർച്ച ചെയ്താണ് നാം തീരുമാനങ്ങൾ എടുക്കുന്നത്. ഇനിയും ഇക്കാര്യങ്ങളിൽ നമുക്കുള്ള സംശയങ്ങളും ബുദ്ധിമുട്ടുകളും നാം പാസ്റ്ററൽ കൗൺസിലിൽ തന്നെ ചർച്ച ചെയ്യുകയും ഉചിതമായ തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യണം. ഈ മാസം 17-ാം തീയതി അതിരൂപത പാസ്റ്ററൽ കൗൺസിലിൽ എല്ലാ അംഗങ്ങളും ഉത്തരവാദിത്വത്തോടെ പങ്കുചേരുകയും നമ്മുടെ സമുദായത്തിൻ്റെ നിലപാടുകൾ ശരിയായി ഉൾക്കൊണ്ടുകൊണ്ട് പാരീഷ് കൗൺസിലുകളിലൂടെ എല്ലാ ജ്ഞാനായ മക്കളിലും അവ എത്തിക്കാൻ പരിശ്രമിക്കുകയും ചെയ്യണം. എൻ്റെ പ്രിയപ്പെട്ട ജ്ഞാനായ മക്കളെ, 17 വർഷക്കാലം കോട്ടയം രൂപതയിൽ വൈദികനായി ശുശ്രൂഷ ചെയ്ത കാലഘട്ടത്തിലും പിന്നീട് കോട്ടയം രൂപതയുടെ സഹായമെത്രാനായി നിയമിക്കപ്പെട്ടതിന് ശേഷവും അതിരൂപത അധ്യക്ഷനായി ചുമതലയേറ്റ ശേഷവും ഈ സമുദായത്തിൻ്റെ നന്മയ്ക്കും വളർച്ചയ്ക്കും വേണ്ടി നിരന്തര ജാഗ്രതയോടും ത്യാഗ മനോഭാവത്തോടും കൂടി പ്രവർത്തിക്കുന്നു എന്ന് എനിക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. യാതൊരു സ്വാർത്ഥ ലാഭേച്ഛയും കൂടാതെ എൻ്റെ അവസാന ശ്വാസം വരെ ഞാൻ ഈ സമുദായത്തെ സ്നേഹിക്കുകയും അതിനായി എന്നെ തന്നെ നൽകുകയും ചെയ്യും എന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പു തരുന്നു. പൂർവ്വപിതാവായ അബ്രാഹത്തിലൂടെ താൻ തിരഞ്ഞെടുത്ത തൻ്റെ പ്രിയപ്പെട്ട ജനത്തിനു വേണ്ടി ദൈവം നൽകിയ കോട്ടയം അതിരൂപതയുടെ നേതൃത്വത്തിൽ ലോകമെമ്പാടുമുള്ള ജ്ഞാനായ മക്കൾ ഒരേ മനസ്സോടും ഹൃദയ ഐക്യത്തോടും കൂടി ജീവിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിനായി നമുക്കൊന്നു ചേർന്ന് പരിശ്രമിക്കാം, പ്രാർത്ഥിക്കാം. ഈ ദിവസങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചില സംഭവങ്ങളിൽ എനിക്ക് അതിയായ ദുഃഖവും വേദനയുമുണ്ട്. അതിൻ്റെ പേരിൽ എനിക്ക് ആരോടും പരിഭവമില്ല. നിങ്ങൾ എനിക്ക് വേണ്ടിയും നമ്മുടെ അതിരൂപതയ്ക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. നിങ്ങളെ ഓരോരുത്തരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.